കീഴാർകൂത്ത്. നമ്മളിപ്പോൾ കാണുന്ന കീഴാർകൂത്തല്ല, കീഴാർകൂത്തിൻ്റെ കുറച്ച് മാറിയുള്ള വെള്ളച്ചാട്ടമാണത്. ഇങ്ങോട്ട് കയറിപ്പറ്റൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണത്. അങ്ങോട്ട് പോണില്ല, കീഴാർകൂത്തിലോട്ടാണ് പോണത്. എന്നാൽ തൊടുപുഴയിൽ നിന്നും ഒരു 25 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ മലയഞ്ചി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. മലയഞ്ചിയിൽ നിന്ന് ഒരു ഏകദേശം ഒരു 2-3-4 കിലോമീറ്റർ നടന്നാൽ കാട് കയറി കഴിഞ്ഞാൽ കീഴാർകൂത്ത് വെള്ളച്ചാട്ടം എത്തും. ഞങ്ങൾക്ക് അവിടെ വെച്ചൊരു അജിച്ചേട്ടൻ എന്ന ചേട്ടനെ പരിചയപ്പെടുകയും ചെയ്തു. പുള്ളിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു തരുന്നത്. ഏകദേശം ഒരു 200 മീറ്ററോളം ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിലുള്ള വഴിയാണ്, മര്യാദക്ക് നടന്നു പോകാൻ പറ്റുന്നതാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കാടാണ്. പുള്ളി വാക്കത്തേക്കായിട്ടാണ് പുള്ളി പോണത്. പുള്ളിയിൽ വാക്കത്തി കൈ പിടിച്ചപ്പോൾ ഞങ്ങൾ എന്താണെന്ന് കരുതി വാക്കത്തിയും ബീച്ചാണ് പുള്ളി നടക്കണത്. നമ്മിപ്പോൾ പോന്നുകൊണ്ടിരിക്കുന്ന വഴിയുടെ ലെഫ്റ്റ് സൈഡിൽ വെള്ളച്ചാട്ടം കാണാം നമുക്ക്. ഏകദേശം ഒരു 100 മീറ്റർ 150 മീറ്ററോളം അതിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ നടന്നു പോണത്. ഏകദേശം അത്രയും ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് കാട് കയറാൻ. ഇതുവരെ നമ്മൾ നടന്നു പോകുമ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ നടന്നു പോകണത്. അധികമില്ല എന്ന രീതിയിൽ നമ്മൾ നടന്നു പോകുള്ളൂ. ഈ വെള്ളച്ചാട്ടം കണ്ടു കഴിയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുകയും ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കഷ്ടമാണ് പിന്നെ കയറി പോകാൻ. നല്ല കുത്തനുള്ള കയറ്റങ്ങളും വഴിയൊന്നുമില്ല, അങ്ങനത്തെ റൂട്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഏകദേശം ഇപ്പോൾ ഞങ്ങൾ ക്രോസ് ചെയ്യണ സ്ഥലമെത്തി. അപ്പോൾ പുള്ളി അവിടെ നിന്ന് കടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിപ്പോരാൻ. അപ്പോൾ പുള്ളി സഹായിച്ച് കൈയൊക്കെ പിടിച്ചാണ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി വന്നത്. അവിടെ നിന്ന് പുള്ളി പറഞ്ഞ ചെരുപ്പൊക്കെ ഊരിയിട്ടോ, ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല. കുറച്ച് നേരം അവിടെ ഞങ്ങൾ റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. കാണുന്ന മുഖമൊക്കെ ഞങ്ങൾ കഴുകി ക്ലിയറായി ഫ്രഷായി. അത് കാരണം ക്രോസ് ചെയ്ത് ഇത് ഏകദേശം ഒരു മുട്ടി താഴെ വെള്ളമുള്ളൂ ഇപ്പോൾ ക്രോസ് ചെയ്യണോടത്ത്. പക്ഷേ ഞങ്ങൾ തിരിച്ച് വന്ന സമയത്ത് കഴുത്തോളം വെള്ളമായി. പിന്നെ ഈ വഴി ഞങ്ങൾക്ക് കടക്കാൻ പറ്റിയില്ല. അങ്ങ് വേറെ വഴി കടന്നത്. അത് ഒരു റോപ്പൊക്കെ ഇട്ടാണ് പുള്ളി കടന്നത്. അജിയേട്ടൻ മറ്റേ മുളയൊക്കെ വെട്ടി തന്നുകൊണ്ട് കുറച്ച് കയറ്റമൊക്കെ കയറാൻ നല്ല സുഖമായി പോയി. മുളയൊന്നും വെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടിയാണ്. കാരണം കാലൊക്കെ സ്ലിപ്പാവുണ്ടായിരുന്നു. നടവഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പാറയുടെ മുകളിൽ കൂടെയൊക്കെ ചവിട്ടി വേണം നടന്നു പോകാൻ. അവനാണെങ്കിൽ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ട് കയറിപ്പോയിരുന്നു. എനിക്കിതിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഞാൻ കയറിയത് തന്നെ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ ചെന്നിട്ട്. കാടൊക്കെ വെട്ടി തെളിച്ചിട്ടാണ് പുള്ളി ഞങ്ങൾക്ക് ആ വഴി ഒരുക്കി തന്നത്. ഞങ്ങൾ തിരിച്ചു വന്ന വഴി ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്തെ കൂടെ ഒന്നല്ല അങ്ങ് തിരിച്ചു വന്നത്, വേറൊരു വഴി കൂടിയാണ് പുള്ളി വന്നത്. തിരിച്ചു വന്നപ്പോൾ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വന്ന റൂട്ടിൽ കൂടെ വരാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വേറെ റൂട്ട് വഴിയാണ് വന്നത്. പക്ഷേ ഇതിൽ കുറച്ച് വീഡിയോസ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് വീഡിയോ മിക്സായിപ്പോയി, ക്ലിപ്പൊക്കെ. എന്തായാലും ഒരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയായിരുന്നു ജീവിതത്തിൽ. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു അരുവി പോണൊരു സ്ഥലം കണ്ട് അവിടെയും കുറച്ച് നേരം ഇരുന്ന്. അജിയേട്ടനാണെങ്കിൽ പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഴമൊക്കെ കഴിച്ച് ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി കുറച്ച് പൊറോട്ടയും ചിക്കനൊക്കെ ബീഫൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ നിന്ന് കഴിക്കാമെന്നൊക്കെ കരുതിയിട്ട്. വെള്ളത്തിൻ്റെ കുപ്പി എടുക്കാൻ അങ്ങ് മറന്നുപോയി. പക്ഷെ അവിടെ നിന്ന് അരുവിയിൽ നിന്ന് ഇത്തിരി വെള്ളം എടുക്കുകയാണ്. പക്ഷേ അജിയേട്ടൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു വെള്ളം. അതുകൊണ്ട് ആ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പോണ വഴി ഒരു മരം വീണടപ്പുണ്ടായിരുന്നു. അത് അജിയേട്ടൻ പറഞ്ഞത് കാട്ടുതീ വന്നതിന് ശേഷം മറിഞ്ഞ് വീണേക്കണമെന്നാണ് പറഞ്ഞത് പുള്ളി. നല്ല കുത്തനുള്ള കയറ്റമായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു കയറ്റം വരുമെന്ന്. പക്ഷേ ക്യാമറ കൂടെ കാണുമ്പോൾ അത്ര വലിയ കയറ്റമായിട്ട് നമുക്ക് തോന്നുന്നില്ലെങ്കിലും ഇതിനെ ക്യാമറയെ കാണുമ്പോൾ അത്ര വലിയ കയറ്റവും തോന്നില്ല നമുക്ക്. പക്ഷെ നമ്മൾ നേരിട്ട് അവിടെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഇത്തിരി ഭയം വരും. കാരണം ചുറ്റും കാടാണ്, ഒരു വഴിയോ ഒന്നുമില്ല. അജിയേട്ടൻ ഏതൊരു പുല്ലിൻ്റെ ഇടയിൽ കൂടെ കയറി ഏതൊക്കെ കൊമ്പൊക്കെ വെട്ടി ഒരു വഴിയൊക്കെ ഒരുക്കി തന്ന്. അത് കഴിഞ്ഞ് വീണ്ടും ആ വഴി കൂടെ കാട്ടിക്കൂടെ ഒക്കെ കയറി പോകുന്ന വഴി ഒരു മരത്തുമ്പോൾ കുറേ പഴം ഉണ്ടായി കിടക്കുന്നുണ്ട്. ഊട്ടിപ്പഴം എന്നാണ് അജിയേട്ടൻ പറഞ്ഞത്. നല്ല പുളിയാണ് ഈ സാധനത്തിന്. ആ ഒരു പുറന്തോട് കടിച്ച് പൊട്ടിച്ച് കളഞ്ഞാൽ പിന്നെ നമുക്കത് കഴിക്കാൻ അതിൻ്റെ ഉള്ളിലത്തെ കുരു. ഊട്ടിപ്പഴല്ലേ ഈ സമയത്ത് പൂക്കുള്ളൂ. പിള്ളേർക്കൊരു വേറിട്ട അനുഭവം കാണിച്ചു കൊടുക്കുമ്പോൾ
റംബൂട്ടാൻ്റെ അകത്ത് ഇതല്ല സെയിം തൊണ്ടിനാവോ? തൊണ്ടില്ല, ഇത് മൊത്തം റംബൂട്ടാണ് സെയിം കായ്. മൂട്ടിപ്പഴം എന്ന് പറയുന്ന സംഭവം. ഇത് തൊണ്ടിന്നാൻ പറ്റില്ല. തൊണ്ടില്ല, കടിച്ച പൈ കടിച്ചേ, വട്ടം കടിച്ചേ. അതിൻ്റെ അകത്തെ കായത് പുളി, ചെറിയ പുളി. അത് ഇച്ചിരി പഴുക്കാനുണ്ട്. ഒരു വർഷം റംബൂട്ടാൻ്റെ കായ നമ്മുടെ അകത്ത് തന്നെ എങ്ങനെയാണ് സംഭവം? അതേ സെയിം സംഭവം തന്നെ. കൂട്ടിപ്പഴം നിറച്ച് എങ്ങനെയുണ്ടോ? ഇത് തിന്നണ മുള്ളംപന്നിയാണ്, കാട്ടിലെ മുള്ളംപന്നിയില്ലേ? പോകുമ്പോൾ കുറച്ച് ബാഗ് ഉണ്ടാവും. പോകുമ്പോൾ തിരിച്ചു പോകും. മുള്ളോട്ട് തന്നെ കാണും, ഇഷ്ടംപോലെ കാണും. മുള്ളോട്ട് നിന്നുമ്പോൾ കാണും. അനുഭവട്ടോ വീഡിയോ ചാലാണ് പിന്നെന്തോ. അവനകത്ത് തന്നെ കഴിക്കൂല, അത് കഴിക്കും. തൊണ്ടില്ല, അത് കളയും. അവൻ പൊട്ടിച്ചിടും. കാണിച്ചാലാണ് പൊട്ടിച്ചിടും. അവൻ പൊട്ടിച്ചെന്നിട്ട് അവൻ അതിന്റെ അകത്തെ സാധനം അവൻ കഴിക്കുന്നു. മുള്ളമ്മനെ കഴിക്കും, പൊട്ടിച്ചിടാൻ. ഇതൊക്കെ ഇനി നാളെ. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സാധനം. നല്ല പുളിയാണ്. അതൊക്കെ തിരിച്ചു വരുമ്പോൾ കവറിലാക്കി കൊണ്ടുപോകാമെന്ന് പുള്ളി പറഞ്ഞിരുന്നു. അതുകൊണ്ട് പിന്നെ അധികമൊന്നും പറിക്കാൻ നിന്നില്ല. വീണ്ടും കയറാൻ തുടങ്ങി. കാരണം ഉച്ചക്ക് മുമ്പെങ്കിലെത്തും നമുക്ക് അവിടെ എത്തണം മുകളിൽ. അങ്ങനെ രാവിലെ ഒരു 9 മണിയായി മലഞ്ചി ചെന്നപ്പോൾ തന്നെ. 9 മണിക്കാണ്, 9:30-10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അജിച്ചേട്ടനെ കാണുന്നതും കയറാൻ തുടങ്ങുന്നത്. ആ കാണുന്നതാണ് കീഴാർകൂത്ത് എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം. ഞങ്ങൾ അവസാനം അവിടെ എത്തി. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു ഏകദേശം ഒരു 100 മീറ്ററിൽ കാണാൻ ഭംഗിയും റിസ്ക്കുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. കാരണം ക്യാമറ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് അതൊന്നും വിഷ്വലെടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ഒരു കയ്യിൽ ക്യാമറ പിടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്തായാലും പോകുമ്പോൾ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി സ്ഥലമാണ്. നിങ്ങളിത് മിസ് ചെയ്യരുത്, തീർച്ചയായിട്ടും പോയി കാണണം. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇതിന് ഓരോ സ്ഥലങ്ങളും നമുക്ക് കടക്കണത്. ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് ഇവിടെ എത്തിയത്. ഞങ്ങൾ ഒരു 3 മണിക്കൂർ 4 മണിക്കൂറോളം നമ്മൾ നടന്നിട്ടുണ്ട് കാട്ടിക്കൂടെ തന്നെ. അവസാനം വെള്ളച്ചാട്ടം കണ്ടപ്പോൾ തന്നെ ഒരു ആശ്വാസമായി. നല്ല വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ മൊബൈലിൽ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവിടെ നല്ലോണം വെള്ളം കാറ്റടിക്കണ്ടായിരുന്നു. അതുകൊണ്ട് മൊബൈലിൽ എടുക്കൽ ഭയങ്കര കുറച്ച് വീഡിയോ എടുത്തോളൂ, അങ്ങ് അധികം എടുത്തില്ല. ഇപ്പോൾ നമുക്ക് കണ്ടുപിടിക്കുന്ന ആ പാറയുടെ മുകളിൽ കയറി നിന്ന് എടുക്കാം. പക്ഷേ അതിന് മുകളിൽ കയറാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അന്ന് ഞങ്ങൾ ചെന്നപ്പോൾ. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ കയറി മുകളിൽ ചെന്ന് കുറച്ച് വ്യൂസ് എടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളി സ്ഥലമായിരുന്നു. അവിടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് തന്നെ. എന്തായാലും അഡ്വഞ്ചർ ട്രിപ്പുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും പോകാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് കീഴാർകൂത്ത് വെള്ളച്ചാട്ടം. നിങ്ങൾ എന്തായാലും പോയി കാണണം. അതിപ്പം മഴ സമയത്താണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയ സമയം. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. നല്ല റിസ്ക്കുള്ള സ്ഥലവുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് റിസ്ക് ഇട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ തന്നെ ആ വെള്ളച്ചാട്ടം കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നും. കാരണം അടിപൊളി വെള്ളച്ചാട്ടമാണ്. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്, തീർച്ചയായിട്ടും പോയി കാണണം. ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന വ്യൂ നല്ല ഒരു ഭംഗിയാണ്.
നമ്മൾ ക്യാമറയിലല്ല എടുത്തത്, മൊബൈലിലെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് അത്ര ക്ലിയർ ഒന്നുമല്ല. പിന്നെ വോയിസ് രണ്ടാമത് കൊടുത്താണ്, അതും മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് കൊടുത്ത വോയിസാണ്. ഇതിൽ കുറേ പാകപ്പിഴകളുണ്ടാവും, അതൊക്കെ ക്ഷമിക്കണം. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പറഞ്ഞ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഈ സ്ഥലത്തിൻ്റെ സീസൺ എന്ന് പറയുന്നത് മഴ ടൈമാണ്. മഴ ടൈമത്ത് ഒരുപാട് വെള്ളം ഉണ്ടാവും ഇവിടെ. കാണാൻ നല്ല രസമാണ്. എന്തായാലും പോയി കാണണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അജി വെട്ടുകല്ലിൽ മലയഞ്ചി ചെന്നിട്ട് നീ കാണുന്ന BSNL നമ്പറിലോ വോഡഫോൺ നമ്പറിലോ പുള്ളിനെ വിളിച്ചാൽ കിട്ടും. പുള്ളി രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ എല്ലാ സ്ഥലങ്ങളും കൊണ്ടേ കാണിച്ചു തരും. നമുക്ക് നല്ലൊരു വ്യക്തിയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ പൈസ ഒന്നും മേടിക്കില്ല. നമ്മുടെ സ്വന്തം ചേട്ടനെ പോലെ തന്നെ നമ്മളെ കെയർ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും അജിയറിനെ വിളിക്കുക. ഫുൾ ഡീറ്റെയിൽ പുള്ളി പറഞ്ഞു തരുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.